ഒരു പുതിയ വീട് പണി ചെയ്യുമ്പോൾ അത് ഫുൾ കോൺട്രാക്ട് കൊടുത്ത് ചെയ്യിക്കുന്നവർ ഇലക്ട്രിക്കൽ വർക്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഒരു ഫുൾ കോൺട്രാക്ട് വർക്ക് ചെയ്യുമ്പോൾ അതിൽ എഗ്രിമെന്റ് ഉണ്ടാക്കുമ്പോൾ ഇലക്ട്രിക്കൽ വർക്കിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിവയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കഷൻ ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു എഗ്രിമെന്റിൽ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നതിന്റെ അടിയിൽ എന്തൊക്കെയാണ് മെൻഷൻ ചെയ്യേണ്ടത് അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഒരു പുതിയ വീടോ ബിൽഡിങ്ങോ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇലക്ട്രിക്കൽ കൺസൾട്ടൻസിയോ ഡിസൈനിങ്ങോ ഡ്രോയിങ്സോ ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാൻ മടിക്കേണ്ട. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഹായ്, ഞാൻ അമൃത് ശിശിർ, ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ്. വെൽക്കം ടു അവർ ചാനൽ ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ്. വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫുൾ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ഇലക്ട്രിക്കൽ വർക്കിലും അതേപോലെ തന്നെ ഫുൾ കോൺട്രാക്റ്റിൽ എഴുതുന്ന എഗ്രിമെന്റിൽ ഇലക്ട്രിക്കൽ വർക്കിനെ പറ്റി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പണ്ടത്തെ പോലെ നമുക്കിപ്പോൾ ആർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ്, അതായത് മേസറിനെ വിളിക്കുക, അതേപോലെ തന്നെ തേപ്പുകാരനെ വിളിക്കുക, പ്ലംബറിനെ വിളിക്കുക, ഇലക്ട്രീഷ്യനെ വിളിക്കുക, അതേപോലെ തന്നെ പെയിന്റുകാരെ വിളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ സമയമില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ ഭൂരിഭാഗം പേരും ഫുൾ വർക്ക് ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച് അവരിൽ കൂടി തന്നെ വീട് കംപ്ലീറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് വർക്ക് മുന്നോട്ട് പോകാറ്. ഇത്തരം എഗ്രിമെന്റ് ചെയ്യുമ്പോൾ പല ആളുകളും ഇലക്ട്രിക്കൽ വർക്ക് എന്ന് പറഞ്ഞുള്ള ഡിപ്പാർട്ട്മെന്റ് വളരെ നിസ്സാരമായി കരുതി ഒരു ചെറിയ ക്ലോയിൽ ഒതുങ്ങി പോകാറാണ് പതിവ്. പക്ഷേ എന്നോട് തന്നെ പല ക്ലയന്റുകളും പിന്നീട് ഫുൾ കോൺട്രാക്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കോൺട്രാക്ടർ പറയുന്നു സിംഗിൾ ഫേസിനുള്ള കോൺട്രാക്ട് ആണ് ചെയ്ത്, നിങ്ങളുടെ ലോഡ് 3 ഫേസ് ആവും, അതിന് എക്സ്ട്രാ പൈസ വേണം. അതുപോലെ തന്നെ കോൺട്രാക്ട് സൈൻ ചെയ്തതിന് ശേഷം ഓരോ പോയിന്റും ആവശ്യങ്ങളും ഉന്നയിക്കുമ്പോൾ കോൺട്രാക്ടർ വളരെയധികം പണമാണ് കൂടുതലായി ആവശ്യപ്പെടുന്നത് എന്നിങ്ങനെയുള്ള ഒട്ടനവധി കംപ്ലൈന്റുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ വേണ്ടി നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഫുൾ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു ശരാശരി കോൺട്രാക്റ്റിൽ ഇലക്ട്രിക്കൽ വർക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്തിൽ എന്തൊക്കെയാണ് എഴുതി ചേർക്കാറ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് അതിന്റെ വേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പോയിന്റ്സിലാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എല്ലാ കോൺട്രാക്റ്റിലും ഇലക്ട്രിക്കൽ വർക്ക്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ എഴുതിയിട്ടുണ്ടോ, ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും എല്ലാ വർക്കും ഇലക്ട്രിക്കൽ ഡ്രോയിങ് പ്രകാരമായിരിക്കും ചെയ്യുക എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കും പിന്നീട് വയർ ഏത് കമ്പനിയുടെ, പൈപ്പ് ഏത് കമ്പനിയുടെ, സ്വിച്ച് ഏത് കമ്പനിയുടെ, ഫാൻ ഏത് കമ്പനിയുടെ, എക്സോസ്റ്റ് ഫാൻ ഏത് കമ്പനിയുടെ, സർക്യൂട്ട് ബ്രേക്കേഴ്സ് ഏത് കമ്പനിയുടെ, ഇൻവെർട്ടർ വയറിംഗ് ആയിരിക്കും, എസിക്കുള്ള വയറിംഗ് ചെയ്യും. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും മെൻഷൻ ചെയ്യാറ്. ഓക്കെ, അത് ഇംഗ്ലീഷിലുള്ള എഗ്രിമെന്റ് ആയാലും മലയാളത്തിലുള്ള എഗ്രിമെന്റ് ആയാലും ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും ഒരു എഗ്രിമെന്റിൽ ഉൾപ്പെടുത്തുക. ഇതിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ ഇലക്ട്രിക്കൽ വർക്കും ഡ്രോയിങ് പ്രകാരമായിരിക്കും. പക്ഷേങ്കിൽ ഒരു 99% ആളുകളും ഇത്തരം കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഡ്രോയിങ് പ്രകാരം എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർക്ക് ഈ ഡ്രോയിങ് പ്രകാരമുള്ള യാതൊരു പ്രൊട്ടക്ഷൻസും ലഭിക്കുന്നതായിരിക്കില്ല. കാരണം ഏറ്റവും ചെലവ് കുറച്ചിട്ട് ഒരു കോൺട്രാക്ടർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഞാൻ കോൺട്രാക്ടറെ കുറ്റം പറയില്ല കേട്ടോ, മത്സരം നിറഞ്ഞ ഒരു മാർക്കറ്റിൽ കോൺട്രാക്ടർ ഏറ്റവും വില കുറച്ച് കൊട്ടേഷൻ കൊടുത്ത് വർക്ക് എടുക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ അവർ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർക്ക് പൈസ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതിൻ്റെ അത് അവർക്ക് കോൺക്രീറ്റിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. കല്ലിന്റെ പൈസ ആയാലും സിമെന്റിന്റെ പൈസ ആയാലും ആവശ്യത്തിൽ ചേർക്കേണ്ടി തന്നെ വരും. അതുകൂടാണ്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന ചില ഡിപ്പാർട്ട്മെന്റുകൾ ഈ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് എന്നീ കാര്യങ്ങളിലാണ് അത്യാവശ്യം വ്യക്തതയില്ലാത്ത രീതിയിൽ പോകുന്നത്. അപ്പോൾ അവിടെയാണ് അവർക്ക് പൈസ കുറച്ചെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഒരു വർക്ക് ഫുൾ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക്കൽ പ്ലാനും ഡ്രോയിങ്സും ഉണ്ടാവണം. അതിൻ്റെ അകത്ത് ഓരോ പോയിന്റ്സും നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് മാർക്ക് ചെയ്തിട്ട് ഉണ്ടാവണം. അതായത് മാസ്റ്റർ സ്വിച്ച് വേണോ, AC എവിടെ വേണം, എവിടെയൊക്കെ പവർ പ്ലഗ് വേണം, എവിടെയൊക്കെ സോക്കറ്റ് വേണം എന്നിങ്ങനെയൊക്കെ ആദ്യമേ നിശ്ചയിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വീടുണ്ടാക്കുമ്പോൾ ഓരോ പോയിന്റ് ആയിട്ട് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറയുകയും, അതേപോലെ തന്നെ കോൺട്രാക്ടർക്കും ബുദ്ധിമുട്ടാണ്. കാരണം കോൺട്രാക്ടർ ഒരു കോട്ട് തന്നിരിക്കുന്നത് അവരുടെ ഒരു മിനിമം റിക്വയർമെന്റ് വെച്ചിട്ട് ചെയ്യാനായിരിക്കും. അങ്ങനെ കോട്ട് അയാൾ കഷ്ടിച്ച് വെച്ചിട്ട് ഒരു കോട്ട് തന്ന് നിങ്ങൾ എഗ്രി ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പോയിന്റ് പോയി ആഡ് ചെയ്യുമ്പോൾ അത് കോൺട്രാക്ടർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്രോപ്പർ ഇലക്ട്രിക്കൽ പ്ലാൻ വരച്ച് ഇതേപോലെയാണ് എനിക്ക് വേണ്ടത്, ഇതിന് എത്ര കോസ്റ്റ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ട് സൈൻ ചെയ്താൽ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പോയിന്റ് അതാണ്. നെക്സ്റ്റ് വരുന്നത് വയറിൻ്റെ അകത്ത് മിക്കവാറും എഴുതാം ഫിനലെക്സ്, RR, വീഗാർഡ്, ഹാവൽസ് എന്നുള്ള പേര് മാത്രമാണ്. അതിൻ്റെ RRന് തന്നെ 4-5 ടൈപ്പ് വയറുണ്ട്. ഫിനലെക്സിനായാലും അങ്ങനെ ടൈപ്പ് ഉണ്ട്. അതായത് ഒന്ന് പ്രൊജക്ട് വയറും, ഒന്ന് നോർമൽ വയർ, ഒന്ന് ഗോൾഡ്, സിൽവർ, അതായത് ഒന്ന് പ്രീമിയം ആയിരിക്കും, അതിൽ നിന്ന് 5-10% കുറഞ്ഞിട്ടായിരിക്കും നെക്സ്റ്റ് വയർ. ഇങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഏത് വയറാ കിട്ടാൻ പോകുന്ന സ്വാഭാവികമായിട്ട് ഊഹിക്കാം.
ചെയ്യാം. ആ കമ്പനി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വില കുറഞ്ഞ വയറായിരിക്കും, ഫിനോലെക്സ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വില കുറഞ്ഞ വയർ ഏതായിരിക്കും അതായിരിക്കും നിങ്ങളുടെ പ്രോജക്റ്റിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് ഫിനോലെക്സ് ഗോൾഡ് അല്ലെങ്കിൽ RR ലോ ഹാലോജൻ കേബിൾസ് അങ്ങനെ വളരെ വ്യക്തമായിട്ട് ഇന്ന സ്പെസിഫിക്കേഷൻ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വളരെ വ്യക്തമായിരിക്കും. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതും നിങ്ങൾ എഗ്രിമെന്റിൽ അഗ്രി ചെയ്തത് തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. ഇതിനൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളൊരു 20, 30 അല്ലെങ്കിൽ കോടി രൂപ ചെലവാക്കിയിട്ട് ഒരു വീട് എടുക്കുമ്പോൾ നിങ്ങൾ ഈ എഗ്രിമെന്റ് എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ വയറായാലും സ്വിച്ച് ആയാലും ആദ്യം ഒന്ന് പോയി മാർക്കറ്റിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് സ്പെസിഫിക് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ ഇതിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതേപോലെ തന്നെ കോൺട്രാക്ടർക്കും ഉറപ്പിക്കാം. കോൺട്രാക്ടർ ഫിനോലെക്സ് RR എന്ന് പറഞ്ഞിട്ട് റാൻഡം ആയിട്ടുള്ള സാധനം കൊടുത്ത് കോൺട്രാക്ടർ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏറ്റവും ചീപ്പർ വേർഷൻ ആയിരിക്കും, അത് വെച്ചിട്ടായിരിക്കും അവർ കോട്ട് തന്നിട്ടുണ്ടാവുക. നിങ്ങൾ ലാസ്റ്റ് നിമിഷം പോയിട്ട് ഇന്ന കേബിൾ വേണമെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അയാൾ എക്സ്ട്രാ പൈസ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. എനിക്ക് ഫയർ റിട്ടാർഡഡ് ലോ ഹാലോജൻ കേബിൾസ് വേണം, അല്ലെങ്കിൽ എനിക്ക് ക്ലാസ് 2 ഫയർ റിട്ടാർഡഡ് കേബിൾ ആണ് വേണ്ടത് എന്ന് ആദ്യമേ ഡിസൈഡ് ചെയ്ത് ഇന്ന കമ്പനീൻ്റെ വേണ്ടത്, ഇന്ന കമ്പനി ഇന്ന ബ്രാൻഡ് ഇന്ന മോഡലാണ് വേണ്ടതെന്ന് ആദ്യമേ ഡിസൈഡ് ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ പൈപ്പ് ആയാലും പൈപ്പ് ISA ഗ്രേഡിൽ ഇപ്പോൾ എല്ലാ സാധനവും ISA ഗ്രേഡിൽ വരുന്നത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ ഏതാണ് അവൈലബിൾ നല്ല പൈപ്പ് എന്ന് ഡിസൈഡ് ചെയ്ത് ആ ബ്രാൻഡ് അങ്ങ് എഴുതി കൊടുക്കുക. പിന്നെ ഒരു കൺഫ്യൂഷനോ ഒരു വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിനോ അവിടെ ഇട കൊടുക്കുന്നില്ല. അതേപോലെ തന്നെ സ്വിച്ചസ് ലെഗ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കമ്പനിക്കും പല ടൈപ്പുള്ള സ്വിച്ചസ് ഉണ്ട്. ഇപ്പോൾ ഓട്ടോമേഷൻ സ്വിച്ചസ് ഉണ്ട്, നോർമൽ സ്വിച്ചസ് ഉണ്ട്, അതേപോലെ തന്നെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കളർ സ്വിച്ചസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട ഏതാ ബ്രാൻഡ് അതിന്റെ മോഡൽ നമ്പർ ആദ്യമേ ഡിസൈഡ് ചെയ്ത് ഇന്ന ബ്രാൻഡ് ഇന്ന സാധനമാണ് എനിക്ക് ആവശ്യം, അതിനനുസരിച്ച് നിങ്ങൾ കോട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ടർക്ക് എളുപ്പമാണ്, നിങ്ങൾക്കും അറിയാം ഏതാ കിട്ടാൻ പോകുന്നതെന്ന്. അതേപോലെ തന്നെയാണ് ഫാനും എക്സോസ്റ്റ് ഫാനും ഒക്കെ. ഇപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് ഹാവൽസ് ക്രോംപ്ടൺ. ഹാവൽസിന് എത്ര തരം ഫാനുകളുണ്ട്? 2000 രൂപ മുതൽ 20,000 30,000 രൂപയുടെ വരെ ഫാൻ ഹാവൽസ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ കിട്ടാൻ പോകുന്നതെന്ന് ഒരു വ്യക്തതയില്ല. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫാൻ മോഡൽ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ബാർഗെയിനിങ്ങിനോ ലാസ്റ്റ് നിമിഷം സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഭാഗമാണ് സർക്യൂട്ട് ബ്രേക്കേഴ്സും ഇൻവെർട്ടർ വയറിംഗ്, AC വയറിംഗ് ഒക്കെ. നമ്മൾ ഒരു നല്ല ഇലക്ട്രിക്കൽ ഡിസൈൻ വെച്ച് ഡ്രോയിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര സർക്യൂട്ട് ബ്രേക്കേഴ്സ് വേണം അല്ലെങ്കിൽ എങ്ങനെയാണ് സർക്യൂട്ടിനെ ഡിവൈഡ് ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഡെഫിനറ്റ് ആയിട്ട് ഒരു കോൺട്രാക്ടർ ചെയ്യുമ്പോൾ അതിനെ മിക്കവാറും ഡിസൈൻ ചെയ്യുക സിംഗിൾ ഫേസ് ആക്കി ഒരു 4 5 അല്ലെങ്കിൽ മാക്സിമം ഒരു 6 MCB ഇട്ട് കോസ്റ്റ് കുറച്ച് ചെയ്യാനായിരിക്കും. മിക്കവാറും എനിക്ക് വരുന്ന ക്ലയൻസിൽ നിന്നുള്ള കംപ്ലൈന്റ് അവർക്ക് സിംഗിൾ ഫേസ് ലോഡാണ് കോൺട്രാക്ടർ എഗ്രിമെന്റിൽ പറഞ്ഞത്, 3 ഫേസ് ആക്കാൻ 50,000 രൂപ കൂടുതൽ വേണം. ഇങ്ങനെ വരുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും ഇതിന് 50,000 രൂപ കോസ്റ്റ് വരുമോ കൂടുതലായി ചെയ്യാൻ? അതായത് ഒരു വർക്ക് തുടങ്ങി എഗ്രിമെന്റ് ഒപ്പിട്ട് പകുതി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ക്ലയന്റിന് പിന്മാറാൻ പറ്റില്ല, കോൺട്രാക്ടർ പറയുന്ന റേറ്റിൽ തന്നെ അഗ്രി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡിസൈൻ ഇന്ന സാധനം വേണ്ടത്, നമുക്ക് ഇത്ര MCBയിൽ ഈ ഒരു പാറ്റേണിൽ SPD വേണം, ഇതൊക്കെ വേണം എന്നുള്ള രീതിയിൽ ഈ 2 ELCB ഇട്ട് ചെയ്യണം, സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ. ഇങ്ങനെയൊക്കെയുള്ള കാര്യം ആദ്യമേ ഡ്രോയിങ്ങിൽ മെൻഷൻ ചെയ്ത് ഈ വർക്കൊക്കെ ചെയ്യാൻ എത്ര പൈസയാവുമെന്ന് 1 2 3 കോൺട്രാക്ടറോട് ചോദിച്ച് അതിൽ കിട്ടുന്ന ബെസ്റ്റ് കോൺട്രാക്ടിങ് കൊട്ടേഷൻ, കോൺട്രാക്ടർ തരുന്ന കൊട്ടേഷനിൽ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഇതേപോലെ തന്നെയാണ് ഹീറ്ററിന്റെയും ACയുടെയും ഒക്കെ കാര്യം. യൂസ് ചെയ്യുന്ന വയറിന്റെ തിക്നെസ് 2.5 mm ആണോ, അതേപോലെ തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് കാർ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഒരു 4 mm കേബിൾ പോയിന്റ് വേണോ എന്നൊക്കെയുള്ള ആദ്യമേ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോയിങ് പ്രകാരം ഇത്തരം കോൺഫ്ലിക്റ്റുകളും പോയിന്റ് അഡീഷനും ഭാവിയിൽ നിങ്ങൾക്ക് ഈ ഓരോ റിക്വയർമെന്റും ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കോസ്റ്റും കുറയ്ക്കാൻ പറ്റും. ഐ ഹോപ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മടിക്കേണ്ട. എനിക്കറിയാവുന്ന ഉത്തരങ്ങളാണെങ്കിൽ അതിന് മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൻ ഷെയർ ചെയ്യുക. നിങ്ങൾ പുതിയ ബിൽഡിങ്ങോ വീടോ കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ കൺസൾട്ടൻസിയോ ഇലക്ട്രിക്കൽ ഡിസൈൻസോ ഡ്രോയിങ്സോ ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാൻ മടിക്കേണ്ട. ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ് നിങ്ങളുടെ പുതിയ വീടിന്റെയോ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന്റെയോ അഥവാ ഫാക്ടറിയുടെയോ ഇലക്ട്രിക്കൽ ഡിസൈൻസും ലേഔട്ട് ഡ്രോയിങ്സും ചെയ്തു കൊടുക്കുന്നതാണ്. സിവിൽ ഡ്രോയിങ് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങളും നമ്മളായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ്, അതിന് പ്രത്യേകിച്ചും അതിന്റെ ലേഔട്ട് ഡ്രോയിങ്സ്, ലൈറ്റും ഫാനും അങ്ങനെയുള്ള സോക്കറ്റ്സും ഏത് പൊസിഷനിൽ വേണം എന്നുള്ള കാര്യം, അതേപോലെ തന്നെ അതിന്റെ കോൺഡ്യൂട്ട് പൈപ്പിന്റെ ലേഔട്ടും സർക്യൂട്ട് വയർസിന്റെ ലേഔട്ടും DB ഡിസൈൻസും, അതേപോലെ തന്നെ DBയിലെ സ്വിച്ച് ഗിയർ ഐറ്റംസ് ആകും പ്രൊട്ടക്ഷൻ ഡിവൈസസുകളുടെയും സ്പെസിഫിക്കേഷനും സൈസും കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുക. അതായത് MCBയുടെ സൈസിങ്ങും യൂസ് ചെയ്യേണ്ട കേബിളിന്റെ സൈസിങ്ങും അതുപോലെ തന്നെ RCCB, SPD, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള എല്ലാ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എങ്ങനെയാണ് എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ CCTV ലേഔട്ട്സും ഫ്യൂച്ചറിൽ സോളാർ വാട്ടർ ഹീറ്റേഴ്സും സോളാർ പവർ പ്ലാന്റും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫീസിബിലിറ്റി ഡ്രോയിങ്സും ഇതുകൂടാതെ തന്നെ പ്ലംബിങ്ങും മറ്റ് എസ്റ്റിമേഷൻ ഡിസൈൻസും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇലക്ട്രിസിറ്റി
ഇലക്ട്രിസിറ്റിയെയും ഇലക്ട്രിക്കൽ എക്യുപ്മെന്റും ഇതിൽ മാറി വരുന്ന ടെക്നോളജിയും പറ്റി കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായി ബെൽ ബട്ടൺ ഓൾ എന്ന് പറഞ്ഞ് പ്രസ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.